ഹായ് നമസ്കാരം. നമ്മളിന്ന് പറയാൻ പോകുന്നത് കൊച്ചിയെക്കുറിച്ചാണ്. കൊച്ചിയിൽ പേര് വെക്കുമ്പോൾ നമുക്ക് എല്ലാവരും മനസ്സിൽ ഓടി വരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ കൊച്ചിയിലെ ലുലുമാൾ ഒരു മൈൻഡിൽ വരുന്നതാണ്. പിന്നെ എയർപോർട്ട് ഉണ്ട്, അതുപോലെ കൊച്ചി മെട്രോ ഉണ്ട്, അതേപോലെ ചീനവല, പഴയ കാലത്തുള്ള ചീനവല. പിന്നെ വരുന്നതാണ് കൊച്ചിയിലെ പാലങ്ങൾ. നമ്മളിന്ന് പറയുന്നത് കൊച്ചിയിലെ ഒരു പാലത്തിനെ കുറിച്ചാണ്. ഏറ്റവും പഴക്കം നിറഞ്ഞൊരു പാലമാണ് കൊച്ചി ഹാർബർ പാലം അഥവാ മട്ടാഞ്ചേരി പാലം. ഈ പാലം ഏകദേശം 90 വർഷത്തോളം പഴക്കമുള്ള ഒരു പാലമാണ് ഈ പാലം. 1943 ഏപ്രിൽ 13 കൊച്ചി ഹാർബർ പാലം കമ്മീഷൻ ചെയ്തത്. പിന്നീട് ദേശീയപാത 47 ഭാഗമായി ആലപ്പുഴ, തൃശൂർ ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന കേന്ദ്രവും കൊച്ചി പ്രവേശന കവാടമായി മാറി. 1998 മട്ടാഞ്ചേരി BOT പാലം കമ്മീഷൻ ചെയ്തതോടെ ഹാർബർ പാലത്തിന്റെ പ്രസക്തി കുറഞ്ഞു. ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് വഴിയുള്ള ഗതാഗതം നിർവഹിച്ചിരിക്കുന്നു. എപ്പോഴും വലിയ വലിയ വണ്ടികളുടെ ഗതാഗതമാണ് നിർവഹിച്ചിട്ടുള്ളത്. ചെറുവണ്ടികളെല്ലാം ഇപ്പോഴും അതിലെ പോകുന്നുണ്ട്. ഈ പാലം എന്നുള്ള ഈ പാലത്തിന് നടുവിലൂടെയാണ് കൊച്ചിയിലേക്ക് വരുന്ന ചരക്ക് കപ്പലുകൾ വന്നുകൊണ്ടിരുന്നത്. അത് കപ്പൽ വരുമ്പോൾ ഉയർത്തുന്നത്, പിന്നെ തിരിച്ചു പോകുമ്പോഴാണ് ഇതാക്കുന്നത്. കൊച്ചിയിലെ ദേശീയപാതയിലെ മെയിൻ ഹൈവേ എന്ന് തന്നെ പറയാം ഈ പാലം. സർ ചാൾസ് ബ്രിസ്റ്റോയുടെ നേതൃത്വത്തിലാണ് കൊച്ചി പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കുറുകെ പോകുന്ന നദിയാണ് വേമ്പനാട്ട് കായലിന് കുറുകെയാണ് ഇത് പോകുന്നത്. സ്ഥലം മട്ടാഞ്ചേരിയാണ്. പിന്നെ ഇതിന്റെ ലെങ്ത് 486 മീറ്റർ ആണ്. സ്പേസ് 16. 1943 ഏപ്രിൽ 13 ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. കൊച്ചിയെ ലോകത്തെ ഏറ്റവും മികച്ച തുറമുഖമാക്കി മാറ്റാമെന്നായിരുന്നു വില്യം പ്രഭുവിന് ബ്രിസ്റ്റോ നൽകിയ ഉറപ്പ്. അനുമതി വാങ്ങിയ ബ്രിസ്റ്റോ തുറമുഖ നിർമ്മാണത്തിന് പ്രവർത്തനങ്ങൾക്ക് ആരംഭിച്ചു. അഴിമുഖത്ത് രൂപപ്പെട്ടിരുന്ന വലിയ മൺകൂനയായിരുന്നു തുറമുഖത്തിന് രൂപപ്പെടലിന് ഏറ്റവും വലിയ തടസ്സം. ഈ മണ്ണ് നീക്കം ചെയ്ത കൊച്ചി സുന്ദരമായി മറ്റൊരു തുറമുഖമായി മാറ്റാനായിരുന്നു ബ്രിസ്റ്റോയുടെ പദ്ധതി രേഖ. അങ്ങനെ ലേഡി വെല്ലിംഗ്ടൺ എന്ന മണ്ണുമാന്തി കപ്പൽ ഉപയോഗിച്ച് മണ്ണ് മാറ്റി തുടങ്ങി. അഴിമുഖത്ത് നിന്ന് നീക്കം ചെയ്ത മണ്ണ് ഒരു മതിൽ പോലെ കെട്ടി കരയിലേക്ക് സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 450 അടി വീതിയും 3.5 മൈൽ നീളവും അഴിമുഖം രൂപപ്പെട്ടപ്പോൾ അതിനേക്കാൾ ഉപയോഗപ്രദമായ ഒരു കരഭൂമി കായൽ രൂപപ്പെട്ടു. 750 ഏക്കർ വിസ്തൃതിയുള്ള ഈ പ്രദേശത്ത് തുറമുഖത്തിന്റെ ഓഫീസ് സമുച്ചയം അടങ്ങിയിരുന്ന ചെറുപട്ടണം നിർമ്മിച്ചു. ഈ ദ്വീപിനെ വ്യാപാര കേന്ദ്രമായ മട്ടാഞ്ചേരിയുമായി ബന്ധിപ്പിച്ച് റോബോസ് ബ്രിസ്റ്റോയുടെ നേതൃത്വത്തിൽ കായലിന് കുറുകെയുള്ള പാലം നിർമ്മിച്ചു. ഉരുക്കുതടിയും ഉപയോഗിച്ച പാലത്തിന് 486 മീറ്ററും 1900 മീറ്ററാണ് നീളം. 1938 ഇതിന്റെ നിർമ്മാണം പൂർത്തിയായി. തുറമുഖത്ത് നിന്ന് വരുന്നതും പോകുന്നതുമായ കപ്പലുകൾ പാലം തടസ്സമാകാതിരിക്കും മധ്യഭാഗം കപ്പിയും ഇരുമ്പ് വടയും ഉപയോഗിച്ച് മുകളിലേക്ക് ഉയർത്തുകയും വിധമായിരുന്നു നിർമ്മാണം. ഇതിനായി പ്രത്യേക സ്പ്രിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു. 16 സ്പാനുകളിൽ നിർമ്മിച്ച പാലത്തിന്റെ മധ്യ സ്പാന് ആണ് കപ്പിയും ഇരുമ്പ് വടവും ഉപയോഗിച്ച് ഉയർത്തക്ക രീതിയിൽ നിർമ്മിച്ചത്. പാലം ഉയർത്തുന്നതിന് മുമ്പേ പാലത്തിന് ഇരുകരകളിലും മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൊച്ചി മഹാരാജാവിന്റെ ആനപ്പന്തിയിൽ നിന്ന് ലക്ഷണമൊത്ത ആനകളെ കൊണ്ടുവന്ന് കൂട്ടമായി നടത്തിച്ച് പാലത്തിന്റെ ഉറപ്പ് ബ്രിട്ടോ സംശയാലുകൾക്ക് ബോധ്യപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നല്ല സ്റ്റോറിയുമായി വീണ്ടും ഞങ്ങൾ വരുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.